കൂട്ടുകാരെ, ഇന്ന് ഞാൻ എന്തിനാ വന്നതെന്നറിയോ? ഇന്ന് ഓണത്തെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ്. അതിനു മുന്നേ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുള്ളവ സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, അപ്പൊ ആദ്യം നമുക്ക് ഓണത്തെ കുറിച്ചുള്ള ഐതിഹ്യം കേട്ടാലോ? എല്ലാരും റെഡിയല്ലേ? നമുക്ക് കേട്ടു നോക്കാം. പണ്ട് കേരളം ഭരിച്ചിരുന്നത് അസുര രാജാവായ മഹാബലി ആയിരുന്നു. ദേവന്മാരെ പോലും അസൂയപ്പെടുത്തുന്നതായിരുന്നു മഹാബലിയുടെ ഭരണകാലം. എങ്ങും എല്ലാവർക്കും സമൃദ്ധിയായിരുന്നു. മഹാബലിയുടെ ഐശ്വര്യത്തിൽ അസൂയാലുക്കളായ ദേവന്മാർ മഹാവിഷ്ണുവിന്റെ സഹായം തേടി. മഹാബലി യാഗം നടത്തവേ വാമനായി അവതാരമെടുത്ത മഹാവിഷ്ണു ഭിക്ഷയായി 3 അടി മണ്ണ് ആവശ്യപ്പെട്ടു. ചതി മനസ്സിലാക്കിയ അസുരഗുരു വിളിക്കിയെങ്കിലും അത് വകവയ്ക്കാതെ മഹാബലി 3 അടി മണ്ണ് അളന്നെടുക്കാൻ വാമനന് അനുവാദം നൽകി. ആകാശമുട്ട് വളർന്ന വാമനൻ തന്റെ കാൽപാദം അളവുകോലാക്കി. ആദ്യത്തെ 2 അടിക്ക് തന്നെ സ്വർഗവും ഭൂമിയും പാതാളവും അളന്നെടുത്തു. 3ാമത്തെ അടിക്കായി സ്ഥലമില്ലാതെ വന്നപ്പോൾ മഹാബലി തന്റെ ശിരസ് കാണിച്ചു കൊടുത്തു. വാമനൻ തന്റെ പാദസ്പർശത്താൽ മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി. ആടിലൊരിക്കൽ, അതായത് ചിങ്ങമാസത്തിലെ തിരുവോണ നാളിൽ തന്റെ പ്രജകളെ സന്ദർശിക്കുന്നതിന് അനുവാദവും വാമനൻ മഹാബലിക്ക് നൽകി. ഇനി നമുക്ക് കുറച്ച് ഓണച്ചൊല്ലുകൾ കേൾക്കാം. റെഡിയല്ലേ? കാണം വിറ്റും ഓണം ഉണ്ണണം, അത്തം കറുത്താൽ ഓണം വെളുക്കും, അത്തം 10ന് പൊന്നോണം, ഓണം കഴിഞ്ഞാൽ ഓലപ്പുര ഓട്ടപ്പുര, ഓണം വന്നാലും ഉണ്ണി പിറന്നാലും കോരന് കുമ്പിൽ തന്നെ കഞ്ഞി, ഓണം വരാനൊരു മൂലം വേണം, ഓണമുണ്ട വയറെ ചൂളം പാടിക്കിട, ഓണത്തിനിടയ്ക്കോ പുട്ടുകച്ചവടം, ഓണത്തിന് ഉറുമ്പും കരുതും, ഓണാട്ടാൻ വിതച്ചാൽ ഓണത്തിന് പുത്തരി, തിരുവോണം തിരുവതകൃതി, 2 ഓണം കണ്ടോണം, 3 ഓണം മുക്കി മൂളി, 4 ഓണം നക്കിത്തടച്ചും, 5 ഓണം പിഞ്ചോണം. കൂട്ടുകാരെ, ഇനി നമുക്ക് 2 ഓണപ്പാട്ടുകൾ കേട്ടാലോ? എല്ലാരും കൂടെ പാടണേ. ഓണം വന്നേ, ഓണം വന്നേ, ഓണക്കളികൾ കളിക്കണം, ഓണം വന്നേ, ഓണം വന്നേ, ഓണപ്പൂക്കൾ പറിക്കണം, ഓണപ്പൂക്കൾ പറിച്ചാലോ ഓണപ്പൂക്കളം തീർക്കാലോ, ഓണപ്പൂക്കളമിട്ടാലോ ഓണത്തപ്പൻ വരുമല്ലോ, ഓണത്തപ്പൻ വന്നാലോ ഓണ സദ്യ ഉണ്ടാലോ, ഓണ സദ്യ ഉണ്ടാലോ ഓണ പാട്ടുകൾ പാടാലോ, ലല്ലല്ലല്ലല്ലല്ല, ഓണം വന്നേ, ഓണം വന്നേ, ഓണം വന്നേ, ഓണം വന്നേ. മവേലി നാടുവാനിടും കാലം, മനുഷ്യരെല്ലാരും ഒന്ന് പോലെ, ആമോദത്തോടെ വസിക്കും കാലം, അബദ്ധങ്ങാർക്കു മുട്ടില്ല താനും, കള്ളവുമില്ല ചതിയുമില്ല, എല്ലോളമില്ല പൊളിവചനം, കള്ളപ്പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല. മാവേലി നാടുവാണിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നു പോലെ, ആമോദത്തോടെ വസിക്കും കാലം, അബദ്ധങ്ങാർക്കു മുട്ടില്ല താനും, ആദികൾ വ്യാധികളൊന്നുമില്ല, ഫലമരണങ്ങൾ കേൾക്കാനില്ല,
ദുഷ്ടരെ കൺകൊണ്ടു കാണുവാനില്ല, നല്ലവരല്ലാതെ ഇല്ല പാരിൽ. അവരി നാടുവാനിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ. മവലി നാ